ഹായ് ഫ്രണ്ട്സ്, ഞാൻ ആരുടി. ആദ്യ വ്ലോഗിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തേതും ഒരു ട്രാവൽ വ്ലോഗാണ്. പോകുന്നത് തൂത്തുക്കുടിയിലേക്കുമാണ്. കീർത്തനയ്ക്ക് കോളേജിൽ നിന്നും മെറ്റേണിറ്റി ലീവ് എടുക്കുന്നതിനും കീർത്തന താമസിച്ചു കൊണ്ടിരുന്ന ആ വീട് വെക്കേറ്റ് ചെയ്യുന്നതിനുമാണ് നമ്മൾ ഇപ്രാവശ്യം പോകുന്നത്. കീർത്തനയെ തൂത്തുക്കുടി വരെ കൊണ്ടുപോകുന്നത് ഒരു വലിയ ടാസ്ക് തന്നെയാണ് ഇപ്പോൾ. കാരണം റെസ്റ്റ് പറഞ്ഞിരിക്കുന്നത് കൊണ്ട് വളരെ ടെൻഷനിലാണ് നമ്മൾ പോകുന്നത്. വളരെ സാവധാനത്തിലും ഒരുപാട് സ്ഥലത്ത് നിർത്തി നിർത്തിയൊക്കെയാണ് നമ്മൾ പോകുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ രാവിലെ തന്നെ ഇറങ്ങി കേട്ടോ. കേരളത്തിലെ റോഡുകൾ കഴിഞ്ഞാൽ പിന്നെ റോഡുകൾ വളരെ മോശമാണ്. അപ്പം അതൊക്കെ കൊണ്ട് വളരെ ടെൻഷനിലായിരുന്നു യാത്ര. ഞങ്ങളുടെ നാനോയുടെ ബാക്ക് സീറ്റിൽ കുറച്ച് ഉയർത്തി വെച്ച് അതിനകത്ത് കിടന്നാണ് കീർത്തനയെ ഞങ്ങൾ കൊണ്ടുപോയത് കേട്ടോ. അതുകൊണ്ട് തന്നെ ഫുൾ ടൈം ഉറക്കവുമായിരുന്നു കേട്ടോ. വല്ലപ്പോഴുമൊക്കെയാണ് ഒന്ന് ഉണർന്നത്. തെങ്കാശി മുതൽ തിരുനെൽവേലി വരെയുള്ള റോഡിന് വീതി കൂട്ടുകയാണ്. ബൈപ്പാസ് നിർമ്മാണമാണ് നടക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ റോഡുകളെല്ലാം വളരെ ഇളക്കിയിട്ട് ഡേഞ്ചർ അവസ്ഥയിലാണ് കേട്ടോ. അപ്പോൾ തെങ്കാശി കഴിഞ്ഞ ഉടനെ ഞങ്ങൾ ഒരു സ്ഥലത്തിറങ്ങി ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ചിട്ടാണ് പോയത്. ഭയങ്കര കാറ്റുള്ള ഒരു സ്ഥലമായിരുന്നു കേട്ടോ അത്. അപ്പം അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കീർത്തനയെ വീണ്ടും കാറിൽ അതുപോലെ തന്നെ കിടത്തിയാണ് ഞങ്ങൾ വീണ്ടും കൊണ്ടുപോകുന്നത്. ഇപ്പോൾ തിരുനെൽവേലിയിലാണ് എത്തിയിരിക്കുന്നത്. അപ്പം ഞങ്ങൾ അവിടുത്തെ ജിഗർദണ്ഡ കടയിൽ നിന്നും മൂന്ന് ചെറിയ ജിഗർദണ്ഡ വാങ്ങിച്ച് കഴിച്ചു കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. അപ്പം ഞങ്ങൾ എപ്പോഴും തൂത്തുക്കുടിക്ക് പോയാലും ഞങ്ങൾ ജിഗർദണ്ഡ വാങ്ങിച്ച് കഴിക്കാറുണ്ട്. പക്ഷേ ഇപ്പം കീർത്തനയ്ക്ക് ഇറങ്ങാൻ പറ്റാത്തതുകൊണ്ട് പിന്നെ കാറിലേക്ക് നമ്മൾ ഡിസ്പോസിബിൾ അവരുടെ ഗ്ലാസ്സിനകത്താണ് അവർ തന്നത്. അപ്പം നമ്മൾ കാറിനകത്തിരുന്ന് കഴിച്ചിട്ടാണ് നമ്മൾ പോയത്. അപ്പം നമ്മൾ തിരുനെൽവേലിയിൽ നിന്നും നമ്മൾ തൂത്തുക്കുടി ബൈപ്പാസിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ് കേട്ടോ. തിരുനെൽവേലിയിൽ നിന്നും ഏകദേശം 57 കിലോമീറ്റർ ഉണ്ട് തൂത്തുക്കുടിക്ക് കേട്ടോ. ഏകദേശം ഒന്നേകാൽ മണിക്കൂർ നമുക്ക് എടുക്കും. അപ്പം നമ്മൾ തൂത്തുക്കുടി ടൗണിലേക്ക് പ്രവേശിച്ചു. അപ്പം കീർത്തന പിന്നീട് കാറിൻ്റെ ഫ്രണ്ടിലാണ് ഇരുന്നത്. കുറച്ച് ഗെറ്റപ്പിലൊക്കെ ഇരിക്കണ്ടേ. അങ്ങനെ കാറിൻ്റെ ഫ്രണ്ടിലൊക്കെ കയറി ഇരുന്ന് ഇങ്ങനെ പോവുകയാണ്. അപ്പം ഞങ്ങൾ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പം കീർത്തന നന്നായിട്ട് ക്ഷീണിച്ചു. കുറച്ച് ഒമിറ്റൊക്കെ ചെയ്തായിരുന്നു തിരുനെൽവേലി എത്തിയപ്പോഴത്തേക്ക്. കാരണം കീർത്തനയെ ഞങ്ങൾ കട്ടിലൊക്കെ നല്ല പൊക്കി ഞങ്ങൾ കിടത്തിയിരിക്കുകയാണ്. കട്ടിലിൻ്റെ താഴെ ഞങ്ങൾക്കൊന്നും വെക്കാനില്ലാത്തതുകൊണ്ട് ബുക്ക് വെച്ചാണ് പൊക്കിയത് കേട്ടോ. ബുക്കൊക്കെ എടുത്ത് പൊക്കി വെച്ച് ഇങ്ങനെ കുട്ടിയെ കിടത്തിയിരിക്കുകയാണ്. കുട്ടി കിടപ്പാണ്. ആ അപ്പോൾ നമ്മൾ തൂത്തുക്കുടിയിൽ വന്നു വന്നു ഞങ്ങൾ പുറത്തുനിന്ന് ഭക്ഷണം മേടിക്കാമെന്ന് ആദ്യം വിചാരിച്ചെങ്കിലും പിന്നെ ഭക്ഷണം മേടിച്ചില്ല. കാരണം എന്താ, ഈ കുട്ടി ഛർദ്ദിച്ചു. കുട്ടി കാറിൻ്റെ അകം മൊത്തം ഛർദ്ദിച്ചു. കുട്ടിയുടെ ഷീറ്റുകൾ മൊത്തം ഛർദ്ദിച്ചു. കുട്ടി കുളമാക്കി. അപ്പോൾ അതാ കഴി വെച്ചേക്കുന്ന കണ്ടോ കൈ. വേണ്ട, ഇതൊക്കെയാണ് എൻ്റെ ജോലികൾ. പിന്നെ ഇവിടെയൊക്കെ വന്നു തൂത്ത് തുടച്ച് വൃത്തിയാക്കി ആക്കി. അപ്പം നിങ്ങൾ ചോദിക്കും തൂത്ത് തുടച്ച് വൃത്തിയാക്കുന്നതിൻ്റെ പിന്നിൽ എന്തെങ്കിലും ദുരുദ്ദേശമുണ്ടോ എന്ന് ചോദിച്ചാൽ, നമ്മളിതൊക്കെ വീട് വെക്കേറ്റ് ചെയ്യാൻ പറഞ്ഞു ഈ വീട്. കാരണം കീർത്തനയുടെ ഒരു ടീച്ചറാണ് കൂടെ വർക്ക് ചെയ്യുന്ന ഒരു ടീച്ചറിൻ്റെയാണ് ഈ വീട്. അപ്പം നമ്മളിനിയിപ്പം സത്യത്തിൽ വന്നിരിക്കുന്നത് 6 മാസത്തേക്ക് ഉള്ള മെറ്റേണിറ്റി ലീവ് എടുക്കാനായിട്ടാണ് വന്നിരിക്കുന്നത്. കാരണം ഇപ്പം LOP ആണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പം എന്തായാലും ഈ കുട്ടി ഈ കിടപ്പ് തന്നെ വേണ്ട. ഈ കുട്ടി ഇനി ബേബി കുട്ടിയായിട്ടേ വരുത്തുള്ളൂ. അപ്പോൾ അതുവരെ കുട്ടിക്ക് കിടപ്പ് തന്നെയാണ്. അപ്പം അത് നമ്മളെ വീട്ടിലും കിടക്കാമല്ലോ. അതുകൊണ്ട് കുട്ടി മെറ്റേണിറ്റി ലീവ് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ അതിനായിട്ടാണ് വന്നത്. നാളെ കോളേജിൽ ജോയിൻ ചെയ്യണം. ജോയിൻ ചെയ്തിട്ട് മെറ്റേണിറ്റി ലീവിന് എഴുതി കൊടുക്കാനാണ് കുട്ടി ഇത്രയും കഷ്ടപ്പെട്ട് വന്നത്. അപ്പം നമുക്ക് ഈ വീടൊരു ഭയങ്കര സമ്പത്തായിരുന്നു നമ്മുടെ എന്ന് വെച്ചാൽ, ഒരു ഭയങ്കര സംഭവമായിരുന്നു. നമുക്ക് എത്ര രാത്രിയിലായാലും വരാനും സൗകര്യം. പിന്നെ ഇവിടുത്തെ തമിഴ്നാട്ടിലെ ഏറ്റവും രൂക്ഷമായ പ്രശ്നം എന്ന് പറഞ്ഞാൽ വെള്ളത്തിൻ്റെ പ്രശ്നമാണ്. അപ്പം അതെല്ലാം എന്ന് വെച്ചാൽ മാമിന് 2 കണക്ഷൻ തന്നെ ഉണ്ട്. വാട്ടർ കണക്ഷൻ ഒന്ന്, ലൈൻ പൈപ്പുണ്ട്, സ്വന്തമായിട്ട് കിണറുണ്ട്. അപ്പം അങ്ങനെയൊക്കെ നമുക്ക് അപ്പം നമുക്ക് പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. ഏത് സമയത്തും വെള്ളം, അത് തമിഴ്നാട്ടിലെ ഏറ്റവും വലിയൊരു ഭാഗ്യമുള്ളവർക്ക് മാത്രം കിട്ടുന്ന ഒരു ഭാഗ്യമാണ് ഏത് സമയത്തും വെള്ളം കിട്ടുക എന്നുള്ളത്. അല്ലെങ്കിൽ സാധാരണ നമ്മളൊരു വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുമ്പോഴോ അല്ലെങ്കിൽ നമ്മളൊരു വീട് മേടിച്ച് താമസിച്ചാൽ പോലും ആ പൈപ്പിലെ വെള്ളം വരുന്ന സമയത്ത് നമ്മൾ ഉണർന്നിരുന്ന് വെള്ളം പിടിച്ചെങ്കിൽ മാത്രമേ നമുക്ക് വെള്ളം കിട്ടാറുള്ളൂ. അപ്പം ഇതൊക്കെ ഉള്ള ഒരു ഭാഗ്യമുള്ള ഒരു വീടായിരുന്നു ഇത്. അപ്പോൾ നമുക്ക് മാമിൻ്റെ ചില പേഴ്സണലി ഉള്ള പ്രശ്നങ്ങൾ കൊണ്ടെന്ന് വെച്ചാൽ, അപ്പോൾ 6 മാസം നമ്മളില്ലാത്തത് കൊണ്ട് മാമിന് കുറച്ച് ആവശ്യങ്ങളുള്ളത് കൊണ്ടും അപ്പം നമ്മൾ ഈ വീട് നമ്മൾ വെക്കേറ്റ് ചെയ്യാനായിട്ട് തീരുമാനിച്ചാണ് വന്നേക്കുന്നത്. അപ്പം വെക്കേറ്റ് ചെയ്യാനാണ് നമ്മൾ വന്നത്. ഇവള് ശരിയല്ല കേട്ടോ ഗൈസ്, ഒന്നും പറയാൻ സമ്മതിക്കത്തില്ല ഈ കുട്ടി. ഓക്കെ, അപ്പം നമ്മൾ ഇനിയിപ്പോൾ ഈ സാധനങ്ങളെല്ലാം നമുക്കൊന്ന് പാക്ക് ചെയ്യാം. ഓ, അപ്പം തലയില്ലാത്ത കുട്ടി. അപ്പം നമുക്ക് ഈ സാധനങ്ങൾ മൊത്തം നമുക്ക് പാക്ക് ചെയ്യണം.
അപ്പൊ ഇതാ സാധനങ്ങൾ എന്ന് പറഞ്ഞാൽ നോക്കിക്കോ, കണ്ട ഇതാണ് ഒരു മുറിയിലെ സാധനങ്ങൾ കേട്ടോ. പക്ഷെ ഭയങ്കര കുഴപ്പമൊന്നുമില്ല. പിന്നെ കുറച്ച് ബുക്സ് ഉണ്ട്, പിന്നെ ഈ കട്ടിലുണ്ട്, ഒരു ഫ്രിഡ്ജുണ്ട്, ഇതാ കോളേജിൽ നിന്ന് കൊടുത്ത ഒരു എന്തോ സംഭവം, ഒരു പെഡസ്റ്റൽ ഫാനുണ്ട്, പിന്നെന്തോ, പിന്നെ അടുക്കളയിലെ കുറച്ച് പാത്രങ്ങളുണ്ട്. അപ്പൊ ഇത്രയൊക്കെ ഉള്ളു സംഭവം. പിന്നെ ഒരു മേശയും ഒരു കസേരയുണ്ട്. അപ്പൊ ഇത്രയൊക്കെ ഉള്ളു സംഭവം. അപ്പൊ നമ്മൾ പാക്കിങ് തുടങ്ങാൻ പോവുകയാണ്. അപ്പൊ നമ്മൾ പുറത്തുനിന്ന് ഫുഡ് വാങ്ങിച്ചില്ലെന്ന് പറഞ്ഞു ഈ കുട്ടിക്ക് വയ്യാത്തോണ്ട്. സത്യം പറഞ്ഞാൽ നമുക്ക് ഇവിടെ വരുമ്പം ഫുഡിന്റെ അടുക്ക ഒരു പ്രത്യേക വിരക്തിയാണ്. അല്ല, നമുക്ക് ചിക്കൻ്റെ അടുക്ക വിരക്തി ഇല്ല. കുട്ടി രാത്രി ഒറ്റയ്ക്ക് വാങ്ങിച്ചു കഴിക്കുന്നതാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ ഞാൻ വന്നിട്ട് ഇച്ചിരി കഞ്ഞി വെച്ചു. കഞ്ഞിയും പയറും ഇവിടെ ഞാൻ കൊണ്ടുവന്നായിരുന്നു കുറച്ച്. അപ്പൊ രണ്ടും കൂടെ മിക്സ് ചെയ്ത് വെച്ചു. നിങ്ങൾക്കറിയാലോ എന്റെ കള്ളത്തരങ്ങളൊക്കെ. അപ്പൊ മിക്സ് ചെയ്ത് വെച്ചു. അച്ചാറും കുട്ടി ഇപ്പൊ ഇവരൊക്കെ കൊടുത്ത് ഞാനും കുടിച്ച് പറ്റിക്കും. അപ്പൊ നമ്മൾ കഞ്ഞി കുടിക്കാനായിട്ട് പോവുകയാണ്. ഓക്കെ, അപ്പൊ നമുക്ക് പാക്ക് ചെയ്യുമ്പോൾ കാണാം. വൻ പണിയാ, വൻ പണി. അപ്പം ഞങ്ങൾ വൈകുന്നേരത്തേക്കും ഉച്ചക്കത്തേക്കും ആയിട്ട് വെച്ച കഞ്ഞിയും പയറും കൂടെ ചേർത്ത് വെച്ചതാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പം നിങ്ങളെല്ലാം ഒന്ന് വെച്ച് നോക്കണം കേട്ടോ ഇങ്ങനെയൊക്കെ. അപ്പം ആദ്യം നമ്മൾ സാരികളെല്ലാം അടുക്കി വെക്കുകയാണ് ചെയ്തത്. അപ്പം അതെല്ലാം അടുക്കി കുറച്ചിഞ്ഞ് വീട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി എടുത്തു. അപ്പം ബാക്കിയുള്ളതെല്ലാം അടുക്കി നമ്മൾ പെട്ടികളിലും അല്ലാതെ നമ്മൾ തുണി സാരികളിൽ തന്നെ കെട്ടി വെക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പം നമ്മളിത് കംപ്ലീറ്റും അവിടെ നിന്ന് മാറ്റുന്നില്ല. അപ്പം ടീച്ചറിൻ്റെയൊക്കെ ചോദിച്ചപ്പോൾ അവിടെ തന്നെ ഓരോ സ്ഥലങ്ങളിൽ അത് സെറ്റ് ചെയ്ത് വെക്കാൻ പറഞ്ഞു. നമ്മൾ ഈ 6 മാസം കഴിയുമ്പോഴത്തേക്കും ചെല്ലുമ്പോഴത്തേക്കും നമുക്ക് എടുക്കാമെന്ന് പറഞ്ഞു. അപ്പം അപ്പോഴത്തേക്കും വൈകുന്നേരത്തെ ടീ ടൈമായി. അപ്പം അത് കഴിഞ്ഞിട്ട് നമ്മുടെ ജോലി കണ്ടിന്യൂ ചെയ്യുകയാണ്. അപ്പം ഇന്നത്തെ മൊത്തം കൊണ്ട് നമ്മൾ ഏകദേശം ഒന്ന് അടുക്കി സെറ്റ് ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ സാരികളെല്ലാം നമ്മൾ സെറ്റ് ചെയ്ത് മണ്ടയിലേക്ക് വെച്ചു കേട്ടോ. അപ്പം നമ്മളുടെ ആ ഒരു റൂം ഒഴിച്ചെടുത്തെടുത്തു. അപ്പോൾ രാവിലെയായി. കീർത്തനയും ഞാനും ആണ് കോളേജിലേക്ക് പോകുന്നത്. അപ്പം കീർത്തന എനിക്ക് കോളേജിലേക്ക് കൊണ്ടാക്കിയിട്ട് ഇനി തിരിച്ചു വരണം. അങ്ങനെ ഞങ്ങൾ കോളേജിലേക്ക് പോകാനായിട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ ഇതാണ് കീർത്തനയുടെ കോളേജ്, സെൻറ്റ് മേരീസ് കോളേജ് തൂത്തുക്കുടി. അപ്പം കീർത്തന കയറി റീജോയിൻ ചെയ്തിട്ട് കീർത്തന ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് പോയി. അപ്പം അതിനുശേഷം ഞാൻ തിരിച്ചിഞ്ഞ് വീട്ടിലേക്ക് വന്നു കേട്ടോ. അപ്പം ഞാൻ തിരിച്ച് വന്ന വഴിക്ക് ഒരു കടയിൽ കയറി കുറച്ച് അച്ചാറ് കൂടെ മേടിച്ചിരുന്നു കേട്ടോ. അപ്പം നമുക്ക് കഞ്ഞി കുടിക്കണ്ടേ രാവിലെ. അപ്പം അതിനുവേണ്ടി കുറച്ച് അച്ചാറൊക്കെ വാങ്ങിച്ചുകൊണ്ടാണ് വന്നത് കേട്ടോ. അപ്പോൾ ഇതിന് 2 രൂപയേ ഉള്ളൂ കേട്ടോ വില. പിന്നെ അടുത്ത ഒതുക്കുകളും തുടങ്ങി. അപ്പം നമ്മളുടെ കംപ്ലീറ്റ് വർക്കുകളും നമ്മൾ ഏകദേശം ഉച്ചയ്ക്ക് മുമ്പ് തീർത്ത് വെച്ചു. കാരണം നമുക്ക് ഉച്ചയ്ക്ക് ശേഷം കീർത്തനയും വിളിച്ച് ഞാൻ തിരിച്ചു വരാനുള്ളതാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ എല്ലാ സാധനങ്ങളും സെറ്റ് ചെയ്ത് അവിടെ സൺഷെഡിൻ്റെ മുകളിലേക്ക് വെച്ചു. വന്നിട്ട് എല്ലാ മുറികളും വൃത്തിയാക്കി തൂത്തു തുടച്ചു, എല്ലാ ഷെൽഫുകളും ഒഴിച്ചു. അങ്ങനെ നമ്മുടെ ആ ഒരു വീട് നല്ല ആ കംപ്ലീറ്റ് ചെയ്ത് നല്ല വൃത്തിയാക്കി ഇട്ടു കേട്ടോ. ഏകദേശം ഉച്ച അടുപ്പിച്ച് ഞാൻ സാറും നല്ല റെഡിയൊക്കെ ആയിട്ട് എല്ലാം കാറിലേക്ക് കൊണ്ടു വെച്ചു. ഗ്യാസൊക്കെ ഇനി തിരിച്ചു കൊണ്ടുവന്നു കേട്ടോ. അപ്പം ബാക്കി ഗ്യാസ് അടുപ്പെല്ലാം അവിടെയാണ് വെച്ചേക്കുന്നത്. അപ്പം എല്ലാം സെറ്റ് ചെയ്ത് സെറ്റാക്കി ഞങ്ങൾ ഒരുങ്ങി കോളേജിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ കോളേജിലേക്ക് പോയി കഴിയുമ്പോൾ ഞങ്ങൾ നേരെയാണെങ്കിൽ കൊല്ലത്തേക്ക് വരുന്നത്. അപ്പോൾ വീണ്ടും പഴയതുപോലെ ഞങ്ങൾ കോളേജിലേക്ക് ചെല്ലുന്നു, കീർത്തനയെ പിക്ക് ചെയ്യുന്നു. അപ്പോൾ കീർത്തന നേരെ കാറിൻ്റെ ബാക്കിലേക്ക് കയറി കിടക്കുന്നു. അപ്പം നമ്മൾ കൊല്ലത്തേക്കുള്ള തിരിച്ചുവരവ് ആരംഭിച്ചു കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഞാൻ വേറൊരു കാര്യം കാണിച്ചുതരാം. തൂത്തുക്കുടി എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ അനുഭവപ്പെടുന്നത് ചൂടാണ് കേട്ടോ. അപ്പം അവിടെ ഏറ്റവും കൂടുതൽ അവിടെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് ഉപ്പാണ്. അപ്പം അറിയാമല്ലോ, അപ്പം എന്തുമാത്രം ചൂടായിരിക്കും അവിടെ നിന്ന്. അപ്പം നമ്മൾ ഈ കാണുന്നത് ഉപ്പ് പാടങ്ങളാണ് കേട്ടോ. അപ്പം കീർത്തനയുടെ വീട്ടിലേക്ക് പോണ വഴി ഒരു ഹാർബറുണ്ട്. അപ്പം അതിൻ്റെ 2 സൈഡിലും ഹാർബറിൻ്റെ സൈഡുകളും മൊത്തം ഇതുപോലത്തെ ഉപ്പ് പാടങ്ങളാണ് കേട്ടോ. ഇത് ചെറിയ പാടങ്ങളാണ്, വലിയ പാടങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. തിരുച്ചെന്തൂർ റൂട്ടിലൊക്കെ നല്ല വലിയ വലിയ പാടങ്ങളുണ്ട് കേട്ടോ. അപ്പം നമുക്കൊരിക്കൽ തിരുച്ചെന്തൂർ പോകുമ്പോൾ നമുക്കതെടുത്ത് ഞാൻ നിങ്ങളെ കാണിക്കാം കണ്ടോ. അപ്പം ഞാനും ജസ്റ്റ് അവിടെ ഒന്ന് ഇറങ്ങിയിട്ട് ഞാൻ അവരുടെ ഉപ്പ് പാടത്തിലേക്ക് ഒന്ന് ഇറങ്ങിപ്പോയി കേട്ടോ. നല്ല കട്ടിയായിട്ടാണ് കിടക്കുന്നത് കേട്ടോ. കണ്ടോ, ഇത് ആ ഉപ്പ് പാടത്തു നിന്ന് മാറ്റി കരയിലേക്ക് ഇട്ടേക്കുന്ന ഉപ്പാണ്. അപ്പം ഇതിൻ്റെ പ്രോസസ്സിങ് ഒക്കെ ഇനിയാണ് കേട്ടോ. അപ്പം ഇത് കല്ലുപ്പായിട്ടാണ് കിടക്കുന്നത്, ഭയങ്കര കട്ടിയാണ്. നമുക്കത് അവിടെ നിന്ന് എടുക്കാനായിട്ട് തന്നെ ഭയങ്കര പാടാണ് കേട്ടോ. അപ്പം ഞങ്ങളുടെ നാനോ കിടക്കുന്ന കണ്ടല്ലോ. അപ്പം തിരിച്ച് ഞങ്ങൾ കൊല്ലത്തേക്ക് പോവുകയാണ്. ചുക്കല്ല പിന്നെ ഞങ്ങളുടെ അപ്പ ഇന്നത്തെ നിറച്ച് സാധനങ്ങളാണ് കണ്ടോ, നിറച്ച് സാധനം. ആ ഇല്ല, പക്ഷെ ഗ്യാസ് കൂട്ടി എൻ്റെ എടുക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോയുടെ വൈൻഡിപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനിയും നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്കിനി അടുത്ത ഒരു പുതിയ വീഡിയോയിൽ കാണാം.